നമസ്കാരം, ഞാൻ കൃഷ്ണൻ തമ്പി. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. വിപണിക്ക് ചാഞ്ചാട്ടത്തിന്റെ ദിനം. ആഗോള സൂചനകളുടെ അടിസ്ഥാനത്തിൽ ഓഹരി വിപണി ഇന്ന് നേട്ടത്തോടെയാണ് വ്യാപാരം ആരംഭിച്ചതെങ്കിലും വ്യാപാരത്തിലുടനീളം ചാഞ്ചാട്ടം ശക്തമായിരുന്നു. നിഫ്റ്റി 15,000 മുകളിലായാണ് വ്യാപാരം തുടങ്ങിയത്. വ്യാപാരത്തിനിടെ 15,111 വരെ ഉയർന്നെങ്കിലും 15,000 മുകളിലായി ക്ലോസ് ചെയ്യാൻ സാധിച്ചില്ല. ശക്തമായ ചാഞ്ചാട്ടത്തിനൊടുവിൽ 20 പോയിന്റ് നേട്ടത്തോടെ 14,956 ക്ലോസ് ചെയ്തത്. തുടർച്ചയായ നഷ്ടങ്ങളുടെ ദിനങ്ങൾക്ക് ശേഷമാണ് ഇന്ന് നേട്ടം രേഖപ്പെടുത്തിയത്. വിപണിയുടെ പൊതുഗതിയിൽ നിന്ന് വ്യത്യസ്തമായി പൊതുമേഖലാ ബാങ്ക് സൂചിക 1.6% നേട്ടം രേഖപ്പെടുത്തി. നിഫ്റ്റി മീഡിയ സൂചിക 1% മെറ്റൽ സൂചിക 0.8% ഉയർന്നു. നിഫ്റ്റി ഐടി ഫാർമ സൂചികകൾ 0.5% നേട്ടമാണ് രേഖപ്പെടുത്തിയത്. അതേസമയം നിഫ്റ്റി റിയൽ എസ്റ്റേറ്റ് സൂചിക 1% FMCG സൂചിക 0.5% ഇടിഞ്ഞു. നിഫ്റ്റി മിഡ് ക്യാപ് സൂചിക 0.3% സ്മോൾ ക്യാപ് സൂചിക 0.4% ഉയർന്നു. നിഫ്റ്റിക്ക് 15,500 പ്രതിരോധം, 14,700 താങ്ങുള്ളത്. ഈ നിലവാരം ഭേദിക്കുകയാണെങ്കിൽ അടുത്ത താങ്ങ് 14,300. ടാറ്റ ജസ്റ്റ് ഡയലിൻ്റെ ഓഹരികൾ വാങ്ങാൻ നീക്കം നടത്തുന്നു. ഓൺലൈൻ ക്ലാസിഫൈഡ്സ് കമ്പനിയായ ജസ്റ്റ് ഡയലിൻ്റെ ഓഹരികൾ വാങ്ങുന്നതിന് ടാറ്റ സൺസിൻ്റെ ഡിജിറ്റൽ സബ്സിഡറിയായ ടാറ്റ ഡിജിറ്റൽ നീക്കം നടത്തുന്നു. ഇതിനുള്ള ആദ്യതല ചർച്ചകൾ ടാറ്റ ഡിജിറ്റലും ജസ്റ്റ് ഡയലും തമ്മിൽ നടന്നു. ഇ കൊമേഴ്സ് ബിസിനസ്സിൽ സാന്നിധ്യം വിപുലമാക്കുക എന്നീ ലക്ഷ്യത്തോടെ ടാറ്റ നടത്തുന്ന നീക്കങ്ങളുടെ ഭാഗമാണ് ഇത്. കഴിഞ്ഞ മാസം ഓൺലൈൻ ഗ്രോസറി കമ്പനിയായ ബിഗ് ബാസ്ക്കറ്റിൻ്റെ 68% ഓഹരികൾ 9,500 കോടി രൂപയ്ക്ക് ടാറ്റ വാങ്ങിയിരുന്നു. വിവിധ റീറ്റെയിൽ സേവനങ്ങൾ ലഭ്യമായ സൂപ്പർ ആപ്പ് പുറത്തിറക്കാനുള്ള നീക്കത്തിലാണ് ടാറ്റ. ഇ കൊമേഴ്സ് വിപണിയിൽ ബിസിനസ് മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സൂപ്പർ ആപ്പ് പുറത്തിറക്കുന്നത്. ഫ്ലിപ്കാർട്ട്, ആമസോൺ, റിലയൻസ് റീറ്റെയിൽ തുടങ്ങിയ കമ്പനികൾക്ക് ടാറ്റയുടെ വരവ് ശക്തമായ മത്സരത്തിന് വഴിയൊരുക്കും. BML ഓഹരി വാങ്ങാനും ടാറ്റ. പ്രതിരോധ ആവശ്യങ്ങൾക്കുള്ള ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന പൊതുമേഖലാ കമ്പനിയായ BML 26% ഓഹരികൾ വാങ്ങുന്നതിന് ടാറ്റ മോട്ടേഴ്സ്, മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര, അശോക് ലൈലൻഡ് തുടങ്ങിയ 6 കമ്പനികൾ രംഗത്ത്. ഭാരത് ഫോർജ്, മേഗാ എഞ്ചിനീയറിംഗ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ എന്നീ കമ്പനികളും BML ഓഹരികൾ വാങ്ങുന്നതിന് താൽപ്പര്യപത്രം സമർപ്പിക്കുമെന്നാണ് അറിയുന്നത്. നിലവിൽ BML 54% ഓഹരികളാണ് കേന്ദ്ര സർക്കാരിൻ്റെ കൈവശമുള്ളത്. 26% ഓഹരികളാണ് വിറ്റഴിക്കുന്നത്. മാർച്ച് 22 വരെ കമ്പനികൾക്ക് താൽപ്പര്യപത്രം സമർപ്പിക്കാവുന്നതാണ്. ഇന്ന് BML ഓഹരി വില 20% ഉയർന്ന് അപ്പർ സർക്യൂട്ടിലെത്തി. 1,416 രൂപയിലാണ് ക്ലോസ് ചെയ്തത്. ഓഹരി നിക്ഷേപം ഫലപ്രദമായി നടത്തുന്നതിന് 10 വർഷത്തിലേറെ സാധാരണ നിക്ഷേപകർക്ക് വഴികാട്ടിയെ തുടരുന്ന ഹെഡ്ജ് ഓഹരി ഇപ്പോൾ ഓൺലൈനിൽ വായിക്കാം. മൂലധന വിപണിയുടെ സങ്കീർണതകളെ മറികടന്ന് നിക്ഷേപ രീതികൾ എളുപ്പത്തിൽ മനസ്സിലാക്കാനുള്ള ഒരു സഹായിയാണ് ഹെഡ്ജ് ഓഹരി. കവർ സ്റ്റോറി, മാർക്കറ്റ് ട്രെൻഡ്സ്, ഓഹരി ശുപാർശകൾ, പോർട്ട്ഫോളിയോ, സെക്ടർ സ്കാൻ, ഇവൻറ്റ് കലണ്ടർ, റിസൾട്ട് കലണ്ടർ, ക്ലാസ് റൂം, മ്യൂച്വൽ ഫണ്ട് തുടങ്ങിയ വിവിധ വിഭാഗങ്ങളിലായി നിക്ഷേപകർക്ക് ഉൾക്കാഴ്ച നൽകുന്ന വിവരങ്ങളും വിശകലനങ്ങളും ഞങ്ങൾ പങ്കുവയ്ക്കുന്നു.